എല്ലാവർക്കും നമസ്കാരം. കമ്പ്യൂട്ടർ സയൻസ്, സൈബർ ക്രൈംസ് ആൻഡ് ഐ ടി ലോ എന്ന സബ്ജക്റ്റിൽ നിന്ന്, എന്ന ടോപ്പിക്കിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സബ്ജക്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ സബ്ജക്റ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്, കമ്പ്യൂട്ടർ സയൻസ്, സൈബർ ക്രൈംസ് ആൻഡ് ഐ ടി ലോ. അപ്പോൾ ആദ്യത്തെ ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ കമേഴ്ഷ്യൽ കമ്പ്യൂട്ടർ ഏതാണ്? യുനിവാക് ആണ് ലോകത്തിലെ ആദ്യത്തെ കമേഴ്ഷ്യൽ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത്, യുനിവാക്. രണ്ടാമത്തെ ചോദ്യം, അതിസങ്കീർണമായ ജോലികൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന അതിവേഗവും മികച്ച പ്രോസസ്സിംഗ് ശേഷിയുമുള്ള കമ്പ്യൂട്ടറാണ് സൂപ്പർ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പ്രോസസ്സിംഗ് സ്പീഡ് അളക്കുന്ന യൂണിറ്റ് ഏതാണ്? സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പ്രോസസ്സിംഗ് സ്പീഡ് അളക്കുന്ന യൂണിറ്റ് ഫ്ലോപ്സ് ആണ്. ഫ്ലോട്ടിംഗ് പോയിൻ്റ് ഓപ്പറേഷൻസ് പെർ സെക്കൻഡ്, ഫ്ലോട്ടിംഗ് പോയിൻ്റ് ഓപ്പറേഷൻസ് പെർ സെക്കൻഡ് ആണ് ഫ്ലോപ്സ്. അതിസങ്കീർണമായ ജോലികൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന അതിവേഗവും മികച്ച പ്രോസസ്സിംഗ് ശേഷിയുമുള്ള കമ്പ്യൂട്ടറാണ് സൂപ്പർ കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞു. സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പ്രോസസ്സിംഗ് സ്പീഡ് അളക്കുന്ന യൂണിറ്റ് ഏതാണ്? ഫ്ലോപ്സ് ആണ്, ഫ്ലോട്ടിംഗ് പോയിൻ്റ് ഓപ്പറേഷൻസ് പെർ സെക്കൻഡ്. ഇന്ത്യയുടെ ആദ്യത്തെ സൂപ്പർ കമ്പ്യൂട്ടർ പരം 8000 ആണ്. പരം 8000 ആണ് ഇന്ത്യയുടെ ആദ്യത്തെ സൂപ്പർ കമ്പ്യൂട്ടർ. നാലാമത്തെ ചോദ്യം, മൂന്നാം ജനറേഷൻ കമ്പ്യൂട്ടർ, തേർഡ് ജനറേഷൻ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ എന്താണ്? ഐ സി, ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ട്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അഞ്ച്, ബാർകോഡ് റീഡർ എന്തുതരം ഉപകരണമാണ്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാറില്ലേ, ഇൻപുട്ട് ഡിവൈസ്, ഔട്ട്പുട്ട് ഡിവൈസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ബാർകോഡ് റീഡർ എന്ത് തരം ഉപകരണമാണ്? ഇൻപുട്ട് ഡിവൈസാണ് കേട്ടോ, തെറ്റിപ്പോരുത്. ബാർകോഡ് റീഡർ, ഇപ്പോൾ ഷോപ്പിലൊക്കെ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ആ പർട്ടിക്കുലർ പ്രൊഡക്റ്റിൻ്റെ ബാർകോഡ് സ്കാൻ ചെയ്തിട്ടാണ് പൈസ അല്ലേ എത്രയാണെന്നൊക്കെ പറയുന്നത് ബില്ല് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ബാർകോഡ് റീഡർ എന്താണ്? ഇൻപുട്ട് ഡിവൈസാണ്, മറന്നു പോരുത്. ഒപ്റ്റിക്കൽ മാർക്ക് റീഡർ, ഒ എം ആർ, എന്ത് തരം ഡിവൈസാണ്? ഇൻപുട്ടാണ്, ഇൻപുട്ടാണ്. മൈക്രോഫോൺ എന്ത് തരം ഉപകരണമാണ്? ഇൻപുട്ടാണ്. മൈക്രോഫോൺ എന്താണ്? ഇൻപുട്ട് ഡിവൈസാണ്. ലൗഡ് സ്പീക്കറാണ് ഔട്ട്പുട്ട് അല്ലേ. ഇൻപുട്ട് ഡിവൈസ് എന്ന് പറയുന്നത് മൈക്രോഫോൺ എന്താണ്? ഇൻപുട്ട് ഡിവൈസ്. ഏഴാമത്തെ ചോദ്യം, എട്ട്, കമ്പ്യൂട്ടർ മൗസിൻ്റെ വേഗത അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് മിക്കിയാണ്. കമ്പ്യൂട്ടർ മൗസിൻ്റെ വേഗത അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് എന്താണ്? മിക്കി. ഒമ്പതാമത്തെ ചോദ്യം, കൺട്രോൾ പ്ലസ് എക്സ് എന്ന ഷോർട്ട് കട്ട് കീ എന്തിനുപയോഗിക്കുന്നു? കൺട്രോൾ പ്ലസ് എക്സ് കട്ട് ചെയ്യാൻ ഉപയോഗിക്കണം. ഒരു പർട്ടിക്കുലർ പോർഷൻ ഓഫ് ടെക്സ്റ്റോ ഒരു ഇമേജോ കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ പിന്നെ ആ ഒറിജിനൽ ലൊക്കേഷനിൽ അത് ഉണ്ടാവില്ല, പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു ലൊക്കേഷനിലാണ് ഉണ്ടാവുക അല്ലേ. കോപ്പി ആണെങ്കിൽ ആ ലൊക്കേഷനിലും ഉണ്ടാവും, നമ്മൾ പേസ്റ്റ് ചെയ്യുന്ന സ്ഥലത്തും ഉണ്ടാവും അല്ലേ. കൺട്രോൾ പ്ലസ് എക്സ് എന്ന് പറയുന്നത് ഷോർട്ട് കട്ട് കീ എന്തിനാണ്? കട്ട്, കട്ട് എന്ന് പറഞ്ഞൊരു ഓപ്പറേഷനാണ്. കൺട്രോൾ പ്ലസ് എച്ച് എന്ന് പറയുന്നത് ഏത് എന്തിനുപയോഗിക്കുന്ന ഷോർട്ട് കട്ട് കീയാണ്? ടു റീപ്ലേസ്, റീപ്ലേസ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ്. പതിനൊന്നാമത്തെ ചോദ്യം, ഹെഡ്ഫോൺ എന്ത് തരം ഉപകരണമാണ്? ഔട്ട്പുട്ട് ഡിവൈസാണ് അല്ലേ. ലൗഡ് സ്പീക്കർ, ഹെഡ്ഫോണൊക്കെ എന്താണ്? ഔട്ട്പുട്ട് ഡിവൈസാണ്. ഒരു സ്ക്രീനിലെ ഏറ്റവും ചെറിയ ഘടകത്തെ തിരിച്ചറിയാനുള്ള സെൻസറിൻ്റെ കഴിവിനെ പറയുന്ന പേര് റെസല്യൂഷനാണ്. ഇപ്പോൾ ചില പിക്സലുകൾക്ക് എന്നൊക്കെ പറയുന്നത് ബേസിക് യൂണിറ്റ്, അത് തിരിച്ചറിയാനുള്ള സെൻസറിൻ്റെ കഴിവിനെ പറയുന്നതാണ് റെസല്യൂഷൻ എന്ന് പറയുന്നത്. പതിമൂന്ന്, ഒരു പ്രിൻ്ററിൻ്റെ ഔട്ട്പുട്ട് റെസല്യൂഷൻ കണക്കാക്കുന്ന യൂണിറ്റ് ഡോട്ട്സ് പെർ ഇഞ്ച് ആണ്. ഡോട്ട്സ് പെർ ഇഞ്ച്, ഒരു പ്രിൻ്ററിൻ്റെ ഔട്ട്പുട്ട് റെസല്യൂഷൻ കണക്കാക്കുന്ന യൂണിറ്റ് ഡോട്ട്സ് പെർ ഇഞ്ച് ആണ്. പ്രിൻ്ററിൻ്റെ വേഗത സൂചിപ്പിക്കുന്നത് പേജസ് പെർ മിനിറ്റാണ്. പ്രിൻ്ററിൻ്റെ വേഗത സൂചിപ്പിക്കുന്നത് എന്താണ്? പേജസ് പെർ മിനിറ്റ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആദ്യ മൈക്രോ പ്രൊസസ്സർ ശക്തിയാണ്. ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്? ഐ ഐ ടി മദ്രാസ് ആണ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആദ്യ മൈക്രോ പ്രൊസസ്സർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഐ ഐ ടി മദ്രാസ് ആണ്, ശക്തിയാണ് കേട്ടോ. പതിനാറാമത്തെ ചോദ്യം, കമ്പ്യൂട്ടർ ഓൺ ചെയ്യുമ്പോൾ ആദ്യം നടക്കുന്ന പ്രവർത്തനം എന്താണ്? പോസ്റ്റ് എന്ന് പറയും, പവർ ഓൺ സെൽഫ് ടെസ്റ്റ്, പവർ ഓൺ സെൽഫ് ടെസ്റ്റ്. പതിനേഴ്, വിവരങ്ങൾ സ്ഥിരമായി സൂക്ഷിക്കുന്ന മെമ്മറി ഏതാണ്? സെക്കൻഡറി മെമ്മറിയാണ്. വിവരങ്ങൾ സ്ഥിരമായി സൂക്ഷിക്കുന്ന മെമ്മറി, അതായത് ഒരു ടെമ്പററി സ്റ്റോറേജ് അല്ലാതെ കണ്ടിന്യൂസ് ആയി, ഇപ്പോൾ ഹാർഡ് ഡിസ്ക് എന്താണ്? സെക്കൻഡറി മെമ്മറി അല്ലേ. അതുപോലെ തന്നെ ഇപ്പോൾ ഹാർഡ് ഡ്രൈവ്സ്, ഇപ്പോൾ നമുക്കറിയാവുന്ന എക്സ്റ്റേണൽ മെമ്മറി കാർഡ്, അതൊക്കെ എന്താണ്? ഈ പറയുന്ന സ്ഥിരമായി സൂക്ഷിക്കുന്ന മെമ്മറി ഏതാണ്? സെക്കൻഡറി മെമ്മറിയാണ്, പ്രൈമറി മെമ്മറി. റാം എന്താണ്? പ്രൈമറി മെമ്മറി അല്ലേ. പതിനെട്ട്, കമ്പ്യൂട്ടർ ചിപ്പുകളിൽ സൂക്ഷിക്കുന്ന പ്രോഗ്രാം അറിയപ്പെടുന്നത് ഫേം വെയർ എന്നാണ്. ഫേം വെയർ, കമ്പ്യൂട്ടർ ചിപ്പുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന പ്രോഗ്രാം അറിയപ്പെടുന്നത് എന്താണ്? ഫേം വെയർ എന്നാണ്. കമ്പ്യൂട്ടറിലെ സി പി യുവിൽ താൽക്കാലികമായി ദ്രുതവേഗ സംഭരണ സ്ഥലം എന്നറിയപ്പെടുന്നത്, താത്കാലിക ദ്രുതവേഗ സംഭരണ സ്ഥലം എന്നറിയപ്പെടുന്നത് രജിസ്റ്ററാണ്. രജിസ്റ്റർ വളരെ അധികം സ്പീഡുള്ള മെമ്മറിയാണ് രജിസ്റ്റർ. ഉബുണ്ടു എന്ന് പറയുന്നത് എന്താണ്? ലിനക്സ്, ഉബുണ്ടു എന്നൊക്കെ പറയുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റംസാണ്. ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇപ്പോൾ വിൻഡോസ് പോലെ, അല്ലെങ്കിൽ മനസ്സിലായില്ലേ, വിൻഡോസിൻ്റെ ഇപ്പോൾ വിൻഡോസ് 98 അല്ലെങ്കിൽ വിൻഡോസ് എക്സ് പി അല്ലെങ്കിൽ വിൻഡോസ് 10 ഒക്കെ പോലെയുള്ള ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ഉബുണ്ടു. എം എസ് പവർ പോയിൻ്റ് എക്സ്റ്റെൻഷൻ ഫയലിൻ്റെ എക്സ്റ്റെൻഷൻ എന്താണ്? ഫയലിൻ്റെ എം എസ് പവർ പോയിൻ്റ് ഫയലിൻ്റെ എക്സ്റ്റെൻഷൻ ഫയൽ എന്ന് പറയുന്ന ഏത് രീതിയിലാണ് നമ്മൾ രേഖപ്പെടുത്തുന്നത്? ഡോട്ട് പി പി ടി എക്സ് ആണ്, ഡോട്ട് പി പി ടി എക്സ്. ഒരു കമ്പ്യൂട്ടറിനെ ഒരു നെറ്റ്വർക്കുമായി ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം എന്താണ്? നെറ്റ്വർക്ക് ഇൻ്റർഫേസ് കാർഡ് അഥവാ എൻ ഐ സി. ഒരു കമ്പ്യൂട്ടറിനെ ഒരു നെറ്റ്വർക്കുമായി ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം എൻ ഐ സി ആണ്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, നിശ്ചിത മാധ്യമത്തിലൂടെ നിശ്ചിത സമയത്ത് കൈമാറ്റം ചെയ്യാൻ കഴിയുന്ന പരമാവധി ഡാറ്റയുടെ അളവിനെ പറയുന്ന പേരെന്താണ്?
ബാൻഡ്വിഡ്ത്ത് ആണ്. നിശ്ചിത മാധ്യമത്തിലൂടെ നിശ്ചിത സമയത്ത് കൈമാറ്റം ചെയ്യാൻ കഴിയുന്ന പരമാവധി ഡാറ്റയുടെ അളവിനെ പറയുന്ന പേര് ബാൻഡ്വിഡ്ത്ത്. 24 ഒരു ഓർഗനൈസേഷൻ്റെ ഉള്ളിലൂടെ ഉള്ള കമ്പ്യൂട്ടറുകളെ ബന്ധിപ്പിക്കുന്ന ശൃംഖല എന്താണ്? ഇപ്പോൾ ഒരു ഓർഗനൈസേഷനിൽ ഇപ്പോൾ പല ഇപ്പോൾ ബാങ്കുകളിലും മറ്റും ഒരുപാട് കമ്പ്യൂട്ടേഴ്സ് ഇപ്പോൾ ക്ലയൻറ്റും സെർവറൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ടുണ്ടാവും അല്ലേ. അങ്ങനെയുള്ള ഓർഗനൈസേഷൻ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ ശൃംഖല, അതായത് ഇപ്പോൾ പിന്നെ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് അല്ലെങ്കിൽ ഇൻ്റർനെറ്റിൻ്റെ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് ഇൻട്രാനെറ്റാണ്, അതായത് വിത്തിൻ ദ ഫേം ഇൻട്രാനെറ്റ്. വിവിധ പേഴ്സണൽ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു നെറ്റ്വർക്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പ്യൂട്ടറിനെ പറയുന്ന പേരെന്താ? 25-ാമത്തെ ചോദ്യം ഇമ്പോർട്ടൻ്റ് ചോദ്യമാണ്. വിവിധ പേഴ്സണൽ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു നെറ്റ്വർക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പ്യൂട്ടറിനെ കുറിച്ച് പറയുന്നത് എന്താണ്? സെർവർ എന്നാണ്. സെർവറുകളുമായി ബന്ധിപ്പിക്കുന്ന ഓരോ കമ്പ്യൂട്ടർ അറിയപ്പെടുന്നത് എന്താ? ക്ലയൻ്റ് ആണ്. ഒരു പ്രധാനപ്പെട്ട കമ്പ്യൂട്ടറിൻ്റെ എല്ലാം കൺട്രോൾ ചെയ്യുന്നത് സെർവറാണ്. മറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കമ്പ്യൂട്ടറെ കുറിച്ച് പറയുന്ന പേരെന്താണ്? ക്ലയൻ്റ് ആണ്. വേൾഡ് വൈഡ് വെബിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ടിം ബെർണേഴ്സ്ലി അല്ലേ. ടിം ബെർണേഴ്സ്ലി ആണ് വേൾഡ് വൈഡ് വെബിൻ്റെ ഉപജ്ഞാതാവ്. വിവിധ വെബ് പേജുകളെ സൂചിപ്പിക്കുന്ന പ്രത്യേക വെബ് അഡ്രസ് എന്താണ്? URL, യൂണിഫോം റിസോഴ്സ് ലൊക്കേറ്റർ അല്ലേ. വിവിധ വെബ് പേജുകളെ സൂചിപ്പിക്കുന്ന പ്രത്യേക വെബ് അഡ്രസ്സാണ് URL. വൈഫൈയുടെ പൂർണ്ണരൂപം എന്താണ്? വയർലെസ് ഫിഡിലിറ്റി. വൈഫൈ പൂർണ്ണരൂപം എന്താണ്? വയർലെസ് ഫിഡിലിറ്റി. 30 വിവരാവകാശത്തിന് അപേക്ഷ സമർപ്പിക്കുന്ന ഓൺലൈനിലൂടെ നടപ്പാക്കിയ ആദ്യ സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? മഹാരാഷ്ട്രയാണ്. റൈറ്റ് ടു ഇൻഫർമേഷൻ അപേക്ഷ സമർപ്പിക്കുന്ന ആപ്ലിക്കേഷൻ സമർപ്പിക്കുന്ന ഓൺലൈനിലൂടെ നടപ്പാക്കിയ ആദ്യ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഐക്യാൻ എന്താണ്? ഇൻ്റർനെറ്റ് കോർപ്പറേഷൻ ഫോർ അസൈൻഡ് നെയിംസ് ആൻഡ് നമ്പേഴ്സ്, അതാണ് ഐക്യാൻ. ഐക്യാൻ എന്ന് പറഞ്ഞ ബോഡിയുടെ ഫുൾ ഫോം എന്താണ്? ഇൻ്റർനെറ്റ് കോർപ്പറേഷൻ ഫോർ അസൈൻഡ് നെയിംസ് ആൻഡ് നമ്പേഴ്സ്. IP അഡ്രസ് മാനേജ് ചെയ്യുവാനും ഡൊമൈൻ നിർദ്ദേശിക്കുവാനും വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഏത്? ഐക്യാൻ. അപ്പോൾ IP അഡ്രസ്സൊക്കെ നിർദ്ദേശിക്കുന്നത് ഈ സംഘടനയാണ്, ഈ ഐക്യാനാണ്. ഇൻ്റർനെറ്റ് കോർപ്പറേഷൻസ് ഫോർ അസൈൻഡ് നെയിംസ് ആൻഡ് നമ്പേഴ്സ് കേട്ടോ. പ്രൊജക്ട് ടാങ്കോ എന്താണ്? GPSഉം മറ്റ് സിഗ്നലുകളും ഉപയോഗിക്കാത്ത മൊബൈൽ പൊസിഷൻ, ഇതൊക്കെ ഉപയോഗിക്കാതെ മൊബൈലിൽ പൊസിഷൻ കണ്ടെത്താൻ, അതായത് ലൊക്കേഷൻ കണ്ടെത്താൻ ഗൂഗിൾ ആരംഭിച്ച സാങ്കേതിക വിദ്യയാണ് പ്രൊജക്ട് ടാങ്കോ എന്ന് പറയുന്നത്. 33-ാമത്തെ ചോദ്യം, SMTP പൂർണ്ണരൂപം എന്താണ്? സിമ്പിൾ മെയിൽ ട്രാൻസ്ഫർ പ്രോട്ടോകോൾ. SMTPയുടെ പൂർണ്ണരൂപം എന്താണ്? സിമ്പിൾ മെയിൽ ട്രാൻസ്ഫർ പ്രോട്ടോകോൾ. അടുത്ത ചോദ്യം, 34-ാമത്തെ ചോദ്യം, ഒരു കമ്പ്യൂട്ടറിലെയോ നെറ്റ്വർക്കിലെയോ സുരക്ഷ ഭേദിച്ച് അതിലെ വിവരങ്ങൾ കണ്ടുപിടിക്കുന്ന പ്രക്രിയ എന്താണ്? ഹാക്കിംഗ് ആണല്ലേ. ഹാക്കിംഗ്, ഒരു കമ്പ്യൂട്ടറിലെയോ നെറ്റ്വർക്കിലെയോ സുരക്ഷ ഭേദിച്ച് അതിലെ വിവരങ്ങൾ കണ്ടുപിടിക്കുന്ന പ്രക്രിയ എന്താണ്? ഹാക്കിംഗ് ആണ്. ധാരാളം ഇൻ്റർനെറ്റ് ഉപയോക്താക്കളിലേക്ക് ഒരു സന്ദേശം തന്നെ വിവേചനരഹിതമായി അയക്കുന്നതിനെ എന്ത് വിളിക്കുന്നു? സ്പാം. ഒരുപാട് പേർക്ക് ഒരേ മെസ്സേജ് തന്നെ വീണ്ടും വീണ്ടും അയക്കുകയാണ്, അതെന്താണ്? ഒരു ലക്ഷ്യമില്ലാതെ അയക്കുന്നത് എന്താണ്? സ്പാമിംഗ് എന്ന് പറയുന്നത്, അഥവാ സ്പാം. 36-ാമത്തെ ചോദ്യം, അതീവ സുരക്ഷാ വ്യക്തിഗത വിവരങ്ങളായ പാസ്വേഡ്, ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ എന്നിവ വ്യാജമാർഗത്തിലൂടെ ചോർത്തിയെടുക്കുന്ന പദ്ധതി എന്ന് പറയാൻ പറ്റില്ല, പ്രക്രിയ എന്താണ്? ഫിഷിംഗ് ആണ്. ഫിഷിംഗ്, PHI SHING. അതീവ സുരക്ഷാ വ്യക്തിഗത വിവരങ്ങളായ പാസ്വേഡ്, ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ എന്നിവ വ്യാജമാർഗത്തിലൂടെ ചോർത്തിയെടുക്കുന്ന പരിപാടി എന്താണ്? ഫിഷിംഗ് ആണ്. 38, കമ്പ്യൂട്ടറിലെ ലോക്ക് ചെയ്ത് മോചനദ്രവ്യം ആവശ്യപ്പെടുന്നത്, അതായത് റാൻസം ആവശ്യപ്പെടുക, ഇപ്പോൾ പൈസ ആവശ്യപ്പെടുക, ഇപ്പോൾ കമ്പ്യൂട്ടറിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ലോക്ക് ചെയ്യുക, എന്നിട്ട് പൈസ ആവശ്യപ്പെടുന്ന പരിപാടി എന്താ? റാൻസം. റാൻസം വെയറാണ് ഉദ്ദേശിക്കുന്നത്, റാൻസം വെയർ. 39, ലോജിക് ബോംബ് എന്താണ്? സോഫ്റ്റ്വെയറുകളിൽ മുൻകൂട്ടി ഉൾപ്പെടുത്തി അനുകൂല സാഹചര്യത്തിൽ കമ്പ്യൂട്ടറിനെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്ന മാൽവെയറാണ്. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ മാൽവെയർ സെറ്റ് ചെയ്യുക, അതിനൊരു ടൈം സെറ്റ് ചെയ്തിട്ടുണ്ടാവും, അപ്പോൾ ഓൾറെഡി ഇൻകോർപ്പറേറ്റഡ് ആയിരിക്കും. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ കണ്ടീഷൻ സാറ്റിസ്ഫൈ ആകുമ്പോൾ അത് ഓൺ ആവുകയും അത് കമ്പ്യൂട്ടറിനെ ദോഷമായി ബാധിക്കുകയും, അതാണ് ലോജിക് ബോംബ് എന്ന് പറയുന്നത്. 40-ാമത്തെ ചോദ്യം, ഒരു കമ്പ്യൂട്ടറിലെ വിവരങ്ങൾ സംരക്ഷിക്കാനുള്ള വിന്യാസമാണ് ഫയർവാൾ. അപ്പോൾ കമ്പ്യൂട്ടറിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു കാര്യം എന്താണ്? ഫയർവാളാണ്. എക്സ്റ്റേണലായിട്ടുള്ള വൈറസസിനെയും മറ്റു കാര്യങ്ങളൊക്കെ അല്ലേ, അതിനൊക്കെ എഗെയിൻസ്റ്റായിട്ട് പ്രവർത്തിക്കുന്നതാണ് ഫയർവാൾ, അല്ലെങ്കിൽ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ളതാണ് ഫയർവാൾ. 41-ാമത് ചോദ്യം, ഇന്ത്യൻ കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീം നിലവിൽ വന്ന INCERT എന്ന് പറയുന്ന ഇൻസേർട്ട് എന്ന് പറയുന്ന ഇന്ത്യൻ കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീം നിലവിൽ വന്നത് 2004. 42, ഐഡൻറ്റിറ്റി തെഫ്റ്റ് പരാമർശിക്കുന്ന IT നിയമത്തിലെ ആർട്ടിക്കിൾ. ഐഡൻറ്റിറ്റി തെഫ്റ്റ്, മറ്റൊരാളുടെ ഐഡൻറ്റിറ്റിയെ നമ്മൾ ഉപയോഗിക്കുക, അതാണ് ഐഡൻറ്റിറ്റി തെഫ്റ്റ് എന്ന് പറയുന്നത്. സെക്ഷൻ 66C ആണ്. 43-ാമത്തെ ചോദ്യം, ഒരു കമ്പ്യൂട്ടർ റിസോഴ്സ് ഉപയോഗിച്ച് വിവരങ്ങൾ ലഭ്യമാക്കുന്നത് തടയുവാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ അധികാരം, അതായത് നമ്മൾ ചില കാര്യങ്ങൾ നമുക്ക് എന്താ പറയുക, ഒഴി ഇപ്പോൾ പല ചൈനീസ് ആപ്പുകളും നിരോധിച്ചു അല്ലേ, അതൊക്കെ ഏത് അധികാരം വെച്ചിട്ടാണ്? ഈ അതെ, 69A പ്രകാരമുള്ള അധികാരം വെച്ചിട്ടാണ് ഒരു കമ്പ്യൂട്ടർ റിസോഴ്സിൻ്റെ അല്ലെങ്കിൽ അതിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പം സോഷ്യൽ മീഡിയ പോസ്റ്റ്, URL അതൊക്കെ ഇപ്പോൾ ലിങ്കുകളൊക്കെ ഡിസ്ട്രോയ് ചെയ്യാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ അധികാരമാണ് ഈ പറഞ്ഞ 69A പറയുന്നത്.
44-ാമത്തെ ചോദ്യം, സ്വകാര്യതാ അപഹരണം, അതായത് വയലേഷൻ ഓഫ് പ്രൈവസി, സ്വകാര്യതയുടെ അപഹരണം, അതിനെക്കുറിച്ച് പരാമർശിക്കുന്ന ആർട്ടിക്കിൾ ഐടി നിയമത്തിൽ എത്ര, ഏതാണ്? 66E ആണ്, 66E. 45, തെറ്റായ ഡിജിറ്റൽ സിഗ്നേച്ചർ നിർമ്മാണവും പ്രചരണവും അതിൻ്റെ ശിക്ഷയും പ്രതിപാദിപ്പിക്കുന്ന വകുപ്പ് ഏതാണ്, ഏത് നിയമമാണ്, ഐ ടി നിയമത്തിലെ ഏത് വകുപ്പാണ്? സെക്ഷൻ 73 ഓഫ് ദി ഐ ടി ആക്ട്. 46-ാമത്തെ ചോദ്യം, ഏത് വകുപ്പ് പ്രകാരമാണ് കേന്ദ്ര സർക്കാർ നിരവധി ചൈനീസ് ആപ്പുകൾ നിരോധിച്ചത്? നമ്മൾ സംസാരിച്ചാണ് സെക്ഷൻ 69A. ഇന്ത്യൻ 47-ാമത്തെ ചോദ്യം, ഇന്ത്യൻ വിവരസാങ്കേതിക വിദ്യയുടെ പിതാവ് രാജീവ് ഗാന്ധിയാണ്. ഇന്ത്യൻ വിവരസാങ്കേതിക വിദ്യയുടെ പിതാവ് എന്ന് പറയുന്നത് രാജീവ് ഗാന്ധി. ഐ ടി എച്ച് സ്കൂൾ എന്ന പദ്ധതി കേരളത്തിൽ ആരംഭിച്ച വർഷം 2001. കേരളത്തിൽ ആദ്യമായി 4G നിലവിൽ വന്ന നഗരം ഏതാണ്? കൊച്ചിയാണ്. കേരളത്തിൽ ആദ്യമായി 4G നിലവിൽ വന്ന നഗരം കൊച്ചി. USB പൂർണ്ണരൂപം എന്താണ്? യൂണിവേഴ്സൽ സീരിയൽ ബസ്. അപ്പോൾ നമ്മൾ 10 മിനിറ്റ് കൊണ്ട് 50 ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ബൈ ബൈ, ടേക്ക് കെയർ.